Hi everyone, my name is Swati Sukadhan. I'm working as an assistant professor in EMT department of Srinarayana Institute of Technology. Today we are studying the subject electromagnetics. In that we are studying module 5. So module 5 has two parts. First part is time varying electric and magnetic fields, and the second part is electromagnetic waves. So we are discussing the time varying electric and magnetic fields. So let's have a look into our previous sessions. So in previous sessions we found that what is pointing theorem, what is pointing vector, and complex average pointing vector. So all these we derived in our previous classes. Okay, today we are going to find out what will be the power flow in a coaxial cable. Okay, for a coaxial cable the case undaguna power flow endanu nammal kandupidikkan povana by using pointing vector. So let's see power flow in a coaxial cable. Okay, so namukku endanu ullathu object endanu oru coaxial cable aanu alle. So ഒരു കോയാക്സിയൽ കേബിളിന്റെ കേസിലെ പവർ ഫ്ലോ നമ്മൾ കണ്ടുപിടിക്കാൻ പോകണം. സോ അപ്പോൾ നമുക്ക് എന്ത് വേണം? കൺസിഡർ എ കോയാക്സിയൽ കേബിൾ ഓഫ് ഇന്നർ റേഡിയസ് എ ആൻഡ് ഔട്ടർ റേഡിയസ് ബി ബിറ്റ്വീൻ ദ കണ്ടക്ടർ. സോ കോയാക്സിയൽ കേബിളിന്റെ പ്രത്യേകത എന്താണ്? വി ഹാവിംഗ് ടു കണ്ടക്ടർ. സോ നമ്മുടെ കയ്യിൽ രണ്ട് കണ്ടക്ടേഴ്സ്, രണ്ട് സർക്കുലർ അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ കണ്ടക്ടേഴ്സ് ഉണ്ട്. അതിൽ ഒരു കണ്ടക്ടർ എന്ന് പറയുന്നത് മറ്റൊരു കണ്ടക്ടറിന്റെ ഉള്ളിലായിരിക്കും. ഓക്കെ, കോആക്സിയൽ ആയിട്ട് ഒരു കണ്ടക്ടറിന്റെ ആക്സിയൽ ആയിട്ട് മറ്റൊരു കണ്ടക്ടർ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കും. ഓക്കെ, ഇന്നർ കണ്ടക്ടറിന്റെ റേഡിയസ് എയും ഔട്ടർ കണ്ടക്ടറിന്റെ റേഡിയസ് ബിയും ആണ് അല്ലേ. ഓക്കെ, സോ ഓൾസോ അസ്യൂം ദാറ്റ് ദർ ഇസ് എ സ്റ്റഡി കറണ്ട് ഫ്ലോയിങ് ഇൻ ദ ഇന്നർ ആൻഡ് ഔട്ടർ കണ്ടക്ടർ. സോ നമ്മളുടെ കണ്ടക്ടേഴ്സിലൂടെ എന്തുണ്ട്? ഒരു സ്റ്റഡി കറണ്ട് ഐ ഫ്ലോ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ എങ്ങനെ വരും നോക്കാം. സോ നമുക്കൊരു കോയാക്സിയൽ സിലിണ്ടേഴ്സ്, കോയാക്സിയൽ കേബിൾ എന്ന് ഉദ്ദേശിക്കുന്നത് സിലിണ്ട്രിക്കൽ കണ്ടക്ടറാണ് ഒരു കേബിൾ എന്ന് പറയുന്നത്. സോ നമുക്ക് രണ്ട് സിലിണ്ടേഴ്സ് ഉണ്ട്. നമ്മുടെ ഇന്നർ കണ്ടക്ടറിന്റെ റേഡിയസ് എയും ഔട്ടർ കണ്ടക്ടറിന്റെ റേഡിയസ് ബിയും ആണ്. ഇനി എന്താണ്? ഇന്നർ ആൻഡ് ഔട്ടർ കണ്ടക്ടറിലൂടെ എന്ത് പാസ് ചെയ്യുന്നുണ്ട്? ഐ എന്ന് പറഞ്ഞൊരു കറണ്ടും പാസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ നമ്മൾ ഇന്നർ കണ്ടക്ടറിൻ്റെ ആക്സിസിൽ നിന്ന് ഇന്നർ കണ്ടക്ടർ ടു ഔട്ടർ കണ്ടക്ടർ ഒരു റെസിസ്റ്റൻസ് വെച്ച് കണക്ട് ചെയ്തേക്കാണ്. ഓക്കെ, സോ നമുക്ക് ആ ഒരു സിലിണ്ടറിന് കോയാക്സിയൽ കേബിളിൻ്റെ ഒരു ടോപ്പ് വ്യൂ ആണ് അല്ലേ. നമ്മൾ ആ ഒരു ക്രോസ് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് നമ്മുടെ ഔട്ടർ കണ്ടക്ടറാണ്, ഇത് ഇന്നർ കണ്ടക്ടറാണ്. ഓക്കെ, അതുപോലെ നമുക്കറിയാം ഇലക്ട്രിക് ഫീൽഡ്. അപ്പോൾ നമ്മൾ പോയിന്റിംഗ് വെക്ടർ വെച്ചിട്ടാണ് നമ്മൾ ഈ പവർ ഫ്ലോ അനാലിസിസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പോയിന്റിംഗ് വെക്ടറിൽ എന്തൊക്കെ കമ്പോണൻസ് ആയിരുന്നു ഉള്ളത്? നമ്മുടെ ക്യാപിറ്റൽ ഇ, ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി, ആൻഡ് മാഗ്നറ്റിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി, ഇയും എച്ചും ആണ്. സോ നമുക്കറിയാം ഇയും എച്ചും എങ്ങനെയായിരിക്കും? ഇറ്റ് വിൽ ബി മ്യൂച്വലി പെർപെൻഡിക്കുലർ. ഓക്കെ, സോ നമ്മളൊരു കോയാക്സിയൽ സിലിണ്ടർ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ, കോയാക്സിയൽ കേബിൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡയറക്ഷൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ പോയിന്റ് നോക്കുക, ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നർ കണ്ടക്ടറിൽ നിന്ന് ഔട്ട്വേർഡ് ഡയറക്ഷനിലേക്ക്, ഔട്ടർ കണ്ടക്ടറിലേക്ക് ഔട്ട്വേർഡ് ഡയറക്ഷനിലാണ് പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ കറസ്പോണ്ടിങ് മാഗ്നറ്റിക് ഫീൽഡ് എങ്ങനെ വരും? സി, ഇതിൻ്റെ ഇന്നർ കണ്ടക്ടറിൻ്റെയും ഔട്ടർ കണ്ടക്ടറിൻ്റെയും കൂടെ ഇടയിൽ ഒരു സർക്കിൾ പോലെ കാണുന്നില്ലേ, അതാണ് നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഡയറക്ഷൻ. സോ മാഗ്നറ്റിക് ഫീൽഡിൻ്റെയും ഇലക്ട്രിക് ഫീൽഡിൻ്റെയും ഡയറക്ഷൻ എങ്ങനെയായിരിക്കും? ഇറ്റ് വിൽ ബി മ്യൂച്വലി പെർഫെക്റ്റ്. ഇനി നമുക്ക് അതിൻ്റെ വാല്യൂ എങ്ങനെ വരും എന്നുള്ള ഡെറിവേഷൻ നമുക്ക്. ഓക്കെ, സോ നമ്മളിതിനു വേണ്ടി യൂസ് ചെയ്യുന്നത് ആംപിയേഴ്സ് ലോ ആണ്. സോ ആംപിയേഴ്സ് ലോ നമ്മൾ തേർഡ് മൊഡ്യൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ. സോ എന്താണ്? അക്കോർഡിംഗ് ടു ആംപിയേഴ്സ് ലോ ദ മാഗ്നെറ്റോമോട്ടീവ് ഫോഴ്സ് അറൗണ്ട് എനി ക്ലോസ്ഡ് സർക്കിൾ. സോ നമ്മൾ ആംപിയേഴ്സ് ലോ പറയുന്നത് ഒരു ക്ലോസ്ഡ് സർക്കിളാണ്. സോ അറൗണ്ട് എനി ക്ലോസ്ഡ് സർക്കിൾ ആൻഡ് ദ ആക്സിസ് ഓഫ് ദ കേബിൾ ഈസ് ഈക്വൽ ടു ദ കറണ്ട് എൻക്ലോസ്ഡ്. ഓക്കെ, സോ അക്കോർഡിംഗ് ടു ആംപിയേഴ്സ് ലോ നമുക്ക് എങ്ങനെ പറയാം? ക്ലോസ്ഡ് ലൈൻ ഇൻ്റഗ്രൽ എച്ച് ഡോട്ട് ഡി എൽ ഈസ് ഈക്വൽ ടു ഐ. ഒരു ക്ലോസ്ഡ് സർഫസ് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ
H magnetic field intensity, the corresponding magnetomotive force in the varayana will be equal to endana adinullile current in equivalent. Okay, so namala see namala ivada consider yenada oru closed circle anale. So ee dl nu udheshikkunathu adinte line path aanu. So ee line path nu parayunnathu nammude ee case il endanu oru circle aanu. So appo oru circle varuna case il ee nammude ee adinte closed path adinte rotation nu parayunnathu endayikkum aa circle inde perimeter aayirikkum alle. So namukku ee equation inde lhs side adayithe line integral h dot dl nu parayunnathine engane replace cheyam h into line integral dl nu parayumba nammude aa oru circle inde perimeter varum. So h into 2 pi r nu. Okay, where r is the radius of the circle. So nammal consider cheyna oru circle inde radius aanu r. So line integral dl nu parayunnathu endavum, it's 2 pi r circle inde perimeter. So h dot 2 pi r nu varum. Okay, so namukku endu cheyyam ee oru equation nammal aadyam ezhuthiya line integral h dot dl equal to I ennulla equation agathotte namukku h dot dl ne namukku kittiya equation value namukku substitute cheythu kodukkalo. So appo ഫസ്റ്റ് ഇക്വേഷനെ നമുക്ക് എങ്ങനെ റീ റൈറ്റ് ചെയ്യാം, എച്ച് ഡോട്ട് ടു പൈ ആർ ഈസ് ഈക്വൽ ടു ഐ എൻ ക്ലോസ്ഡ്. ഓക്കെ, സോ ഇതിൽ നിന്ന് നമുക്ക് എച്ചിനെ എങ്ങനെ എഴുതാം, ഐ ബൈ ടു പൈ ആർ. ഓക്കെ, സോ ഇത് നമ്മുടെ എച്ചിൻ്റെ വാല്യൂ. ഓക്കെ, നമുക്കിത് ഇവിടെ സേവ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത് ഈയുടെ ഇക്വേഷനാണ്. അതായത് നമ്മൾ പോയിന്റിംഗ് വെക്റ്റർ യൂസ് ചെയ്തിട്ടാണ് പവർ ഫ്ലോ അനാലിസിസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പോയിന്റിംഗ് വെക്റ്ററിനകത്ത് ഇയും ഉണ്ട് എച്ചും ഉണ്ട്. സോ നമ്മൾ എച്ച് എന്താണെന്ന് ഇവിടെ കണ്ടുപിടിച്ച് വെച്ചു. നെക്സ്റ്റ് നമ്മൾ ഇനി ഇയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഓക്കെ, സോ ദ ഇലക്ട്രിക് ഫീൽഡ് സ്ട്രെങ്ത്, അതല്ലേ ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് സ്ട്രെങ്ത്തിനെയാണ് നമ്മൾ ഇ എന്ന് പറയുന്നത്. സോ ദ ഇലക്ട്രിക് ഫീൽഡ് സ്ട്രെങ്ത് ഓഫ് എ കോയാക്സിയൽ കേബിൾ. സോ ഒരു കോയാക്സിയൽ കേബിളിൻ്റെ കേസിലെ ഇലക്ട്രിക് ഫീൽഡ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്താണ്? ഇറ്റ് ഈസ് ഗിവൺ ബൈ ക്യാപിറ്റൽ ഇ ഈസ് ഈക്വൽ ടു വി ഡിവൈഡഡ് ബൈ ആർ എൽ എൻ ബി ബൈ എ. ഓക്കെ, സോ ഒരു കോയാക്സിയൽ കേബിളിൻ്റെ കേസിൽ ഇലക്ട്രിക് ഫീൽഡ് സ്ട്രെങ്ത്തിനെ നമുക്ക് ഇ ഈസ് ഈക്വൽ ടു വി ബൈ ആർ എൽ എൻ ബി ബൈ എ എന്ന് പറയാം. ഓക്കെ, സോ ഇത് സർക്കിളിൻ്റെ റേഡിയസ്, ആർ എന്ന് പറഞ്ഞ സർക്കിളിൻ്റെ റേഡിയസ്, വി എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ, ബി ബൈ എ, ബി കോയാക്സിയൽ കേബിളിൻ്റെ കേസിൽ രണ്ട് കണ്ടക്ടേഴ്സ് ഉണ്ട്, ആ കണ്ടക്ടേഴ്സിൻ്റെ എന്താണ് റേഡിയസുകളാണ് ബിയും എ. ഓക്കെ, നമുക്ക് എച്ചിൻ്റെ ഇക്വേഷനായി, ഇയുടെ ഇക്വേഷനായി. ഓക്കെ, നൗ ലെറ്റ്സ് സീ ദ പോയിന്റിംഗ് വെക്റ്റർ. പോയിന്റിംഗ് വെക്ടറിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം, പി ഈസ് ഈക്വൽ ടു ഇ ക്രോസ് എച്ച്. ഓക്കെ, നമ്മൾ പ്രീവിയസ് കേസുകളിൽ, അതായത് പ്രീവിയസ് ആയിട്ട് നമ്മൾ പഠിച്ചത് കോംപ്ലക്സ് ആവറേജ് പോയിന്റിംഗ് വെക്റ്റർ ആയിരുന്നു. അതിനകത്ത് നമ്മൾ ആദ്യം ഈ സീറോ ക്രോസ് എച്ച് സീറോ എന്നൊക്കെ എഴുതിയിട്ട് ഡയറക്റ്റായിട്ട് ഒരു മൾട്ടിപ്ലിക്കേഷൻ എഴുതി, ക്രോസ് പ്രോഡക്റ്റ് പെട്ടെന്ന് മൾട്ടിപ്ലിക്കേഷനിലോട്ട് കൺവേർട്ടെ. സോ അവിടെ നിങ്ങൾക്ക് സംശയം വരാം, എങ്ങനെയാണ് ഈ ക്രോസ് എച്ച് എന്ന് പറയുന്നത് ഡയറക്റ്റ് മൾട്ടിപ്ലിക്കേഷനിലോട്ട് മാറിയത്. സോ ഈ ക്രോസ് എച്ചിൻ്റെ അല്ലെങ്കിൽ എ ക്രോസ് ബി എന്ന് പറയുന്നതിൻ്റെ എക്സ്പാൻഷൻ എന്താണ്? ഇറ്റ് ഈസ് എ ബി സൈൻ തീറ്റ അല്ലേ. സോ എ ക്രോസ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ബി സൈൻ തീറ്റ. അപ്പോൾ ഈ ക്രോസ് എച്ച് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇ എച്ച് സൈൻ തീറ്റ ആയിരിക്കും. ഓക്കെ, സോ ഇയുടെയും എച്ചിൻ്റെയും ഇടയ്ക്ക് വരുന്ന ആംഗിളിൻ്റെ സൈൻ ആയിരിക്കും അല്ലേ, സൈൻ തീറ്റ. ഓക്കെ, സോ ഇയും എച്ചും എങ്ങനെയാണ് ആക്ച്വലി വരുന്നത്? ഇയും എച്ചും മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണ് ആണല്ലോ. സോ ഇയും എച്ചും പെർപെൻഡിക്കുലർ ആണെങ്കിൽ ആംഗിൾ എത്രയാണ് വരിക? 90 വരും. ഓക്കെ, അപ്പോൾ ഇ ക്രോസ് എച്ച് എന്ന് പറഞ്ഞാൽ ഇ എച്ച് സൈൻ തീറ്റ, അതായത് ഇ എച്ച് സൈൻ 90. അപ്പോൾ അതെന്ത് വരും? സൈൻ 90 എന്താണ്? 1 ആണ് അല്ലേ. സോ അപ്പോൾ എന്ത് വരും? ഇ എച്ച് എന്ന് വരും. സോ പി ഈസ് ഈക്വൽ ടു ഇ എച്ച് എന്ന് വരും. ഓക്കെ, അപ്പോൾ സിൻസ് ഇ ആൻഡ് എച്ച് ആർ പെർപെൻഡിക്കുലർ ടു ഇ എച്ച്, പെർപെൻഡിക്കുലർ ടു ഈച്ച് അതർ എവറിവെയർ, ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് പി ഈസ് സിംപ്ലി ഇ ഇൻടു എച്ച്. സോ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം തന്നെ, ഇ ക്രോസ് ഇ എച്ച് എന്ന് ഇത് നമുക്ക് എവിടെയെങ്കിലും എഴുതി കഴിഞ്ഞാൽ ഡയറക്റ്റ് അതിനെ ഇ എച്ച് എന്ന് എഴുതാൻ പറ്റും. കാരണം എന്താണ്? ഓൾവേസ് ഇയും എച്ചും മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണ്. അതുകൊണ്ട് പി ഈസ് ഈക്വൽ ടു ഇ എച്ച് എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, സോ ദ ടോട്ടൽ പവർ ഫ്ലോ അലോങ് ദ കേബിൾ ഈസ് ഗിവൺ ബൈ ദ ഇൻറ്റഗ്രേഷൻ ഓഫ് ദ പോയിന്റിംഗ് വെക്റ്റർ ഓ പോയിന്റിംഗ് വെക്റ്റർ അറ്റ് ദ ക്രോസ് സെക്ഷണൽ സർഫസ് ഓഫ് ദ ഏരിയ. ഓക്കെ, സോ നമ്മൾ നമ്മുടെ ടോട്ടൽ പവർ ഫ്ലോയെ എങ്ങനെ എഴുതാൻ പറ്റും? വിൽ ഗെറ്റ് നമ്മളുടെ ഈ പോയിന്റിംഗ് വെക്റ്ററിനെ നമ്മുടെ ഗിവൺ സർഫസ് ഏരിയയുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്താൽ കിട്ടും. ഓക്കെ, സോ അപ്പോൾ അങ്ങനെ എങ്ങനെ എഴുതാം? നോ ദ ടോട്ടൽ പവർ ഫ്ലോ ക്യാൻ ബി ഗിവൺ അസ്
എങ്ങനെ തരാൻ പറ്റും നമ്മളുടെ പോയിന്റിംഗ് വെക്ടറിനെ ഗിവൺ സർഫസിൽ ഇന്റഗ്രേറ്റ് ചെയ്താൽ നമ്മുടെ ടോട്ടൽ പവർ ഫ്ലോ ഔട്ട്വേർഡ് പവർ ഫ്ലോ ആണ് ഇവിടെ ഡബ്ല്യു കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നത് സോ ടോട്ടൽ ഔട്ട്വേർഡ് പവർ ഫ്ലോ എന്ന് പറയുന്നത് ഇന്റഗ്രൽ സർഫസ് ഇന്റഗ്രൽ ഓഫ് ഇ ക്രോസ് എച്ച് ഡി എസ് എന്നാണ് സോ ഇ ക്രോസ് എച്ചിനെ നമ്മൾ ഇവിടെ എന്ത് എഴുതി ഇറ്റ് ഇസ് ഇ എച്ച് ഇൻറ്റു ഡി എസ് ഓക്കെ സോ നമുക്ക് ഇയുടെയും എച്ചിൻ്റെയും ഇക്വേഷൻ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് നമ്മുടെ കിട്ടിയ ഇയുടെ ഇക്വേഷൻ ഇയുടെ ഇക്വേഷൻ എന്തായിരുന്നു വി ബൈ ആർ എൽ എൻ ബി ബൈ എ ആൻഡ് എച്ചിൻ്റെ ഇക്വേഷൻ ഐ ബൈ ടു പൈ ആർ ഇൻറ്റു നമ്മുടെ ഡി എസ് ഓക്കെ സോ നമ്മുടെ ആ സർഫസ് എന്ന് പറയുന്നതിൻ്റെ കറസ്പോണ്ടിങ് ഡി എസ് എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ എഴുതും സർഫസ് ഏരിയ ടു പൈ ആർ ഇൻറ്റു ഡി ആർ ഓക്കെ സോ ടു പൈ ആർ ഇൻറ്റു ഡി ആർ ചെയ്യുന്നു സോ നമുക്ക് ആ ഇക്വേഷനെ എങ്ങനെ റീറൈറ്റ് ചെയ്യാം ഡബ്ല്യു ഇസ് ഈക്വൽ ടു വി ഐ ബൈ എൽ എൻ ബി ബൈ എ ഇൻ്റഗ്രൽ എ ടു ബി സോ നമ്മുടെ ഇന്നർ കണ്ടക്ടറിൽ നിന്നും ഔട്ടർ കണ്ടക്ടറിലേക്ക് എ ടു ബി ഡി ആർ ബൈ ആർ എന്ന് എഴുതി ഓക്കെ സോ നമുക്ക് വൺ ബൈ ആറിൻ്റെ ഇൻ്റഗ്രൽ എന്താണ് ലോഗ് ആർ അല്ലെങ്കിൽ എൽ എൻ നാച്ചുറൽ ലോഗരിതമാണ് എൽ എൻ ആർ ഓക്കെ വി ഐ ബൈ എൽ എൻ ബി ബൈ എ അതുപോലെ തന്നെ വരും ഇതിൻ്റെ ഇൻ്റഗ്രൽ എന്ന് പറയുന്നത് എൽ എൻ ആർ ടു ദ ലിമിറ്റ് എ ടു ബി ഓക്കെ സോ നമ്മൾ ലിമിറ്റ് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ എന്ത് വരും വി ഐ ബൈ എൽ എൻ ബി ബൈ എ ഇൻറ്റു എൽ എൻ ബി മൈനസ് എൽ എൻ എൽ എൻ ബി മൈനസ് എൽ എൻ എ നമുക്ക് എങ്ങനെ എഴുതാം എൽ എൻ ബി ബൈ എ സോ ദാറ്റ് ഇസ് ഈക്വൽ ടു വി ഐ ബൈ എൽ എൻ ബി ബൈ എ ഇൻറ്റു എൽ എൻ ബി ബൈ എ സോ ഈ എൽ എൻ ബി ബൈ എയും എൽ എൻ ബി എ ബി ബൈ എയും കൂടെ ക്യാൻസൽ ആയി പോയി കഴിയുമ്പോൾ ബാക്കി എന്ത് വരും ഡബ്ല്യു ഇസ് ഈക്വൽ ടു വി ഐ സോ ഇതിൻ്റെ മീനിങ് എന്താ ദിസ് ഷോസ് ദാറ്റ് ദ പവർ ഫ്ലോ അലോങ് ദ കോയാക്സിയൽ കേബിൾ ഈസ് പ്രോഡക്റ്റ് ഓഫ് ദ വോൾട്ടേജ് ആൻഡ് കറണ്ട് ഓക്കെ സോ നമുക്ക് ഏറ്റവും അവസാനം എന്താണ് കിട്ടിയത് ദ പവർ ഫ്ലോ നമ്മുടെ കോയാക്സിയൽ കേബിളിൻ്റെ കേസിലെ പവർ ഫ്ലോ എന്ന് പറയുന്നത് അതിൻ്റെ വോൾട്ടേജിൻ്റെയും കറണ്ടിൻ്റെയും പ്രോഡക്റ്റ് ആയിരിക്കും ഓക്കെ സോ ഇതിനെ ബേസ് ചെയ്തിട്ട് പ്രീവിയസ് യൂണിവേഴ്സിറ്റിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓൺ മെയ് 2019 വൺ ക്വസ്റ്റ്യൻ വാസ് ആസ്ക്ഡ് ഇറ്റ് വാസ് അപ്ലൈ പോയിൻറ്റിംഗ് തിയറം ടു ഡിറൈവ് ആൻ എക്സ്പ്രഷൻ ഫോർ പവർ ഫ്ലോയിങ് ത്രൂ എ കോയാക്സിയൽ കേബിൾ സോ നൗ യു ഹാവ് ടു റൈറ്റ് സോറി ഡിറൈവ് ദ എക്സ്പ്രഷൻ ഫോർ പവർ ഫ്ലോ ഇൻ എ കോയാക്സിയൽ കേബിൾ സോ നിങ്ങൾ ഈ ലെക്ചർ കേട്ടതിന് ശേഷം നിങ്ങൾ സ്വന്തമായിട്ട് ഇതിൻ്റെ പവർ ഫ്ലോയുടെ എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്ത് എഴുതുക ഓക്കെ സോ ഇതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് കോണ്ടാക്ട് മീ ഇൻ ദിസ് മെയിൽ ഐ ഡി ഓക്കെ താങ്ക് യു